ആരുമില്ല. എന്റെ സിദ്ധികൾ അത്രയും നിനക്ക് ഞാൻ പകർന്നു തരും. ധനുർവിദ്യയിൽ നിന്നെ ജയിക്കാൻ ഭൂമിയിൽ മറ്റൊരു യോദ്ധാവ് ഉണ്ടാവുകയില്ല. നീ എനിക്ക് അശ്വത്ഥമാവിനേക്കാൾ പ്രിയപ്പെട്ടതാണ്. നിന്നേക്കാൾ മികച്ചൊരു ശിഷ്യൻ ദ്രോണർക്കിനി ഉണ്ടാവുകയില്ല. ഇത് വാക്ക്. വലം കൈ പെരുവിരലിൽ ബലം ചേർത്തു വിൽഞ്ഞാണു വലിച്ചു മുറുക്കവേ കുതിക്കുവാൻ കുതികൊള്ളും അമ്പിന്റെ വേഗവും ദിശയുമറിയണം. വില്ലാടിയുള്ളിലും വിരലിലും മിഴികളിൽ നിന്നു മറയണം ലക്ഷ്യമല്ലാതെ മറ്റൊക്കെയും. മിഴികളിൽ നിന്നു മറയണം ലക്ഷ്യമല്ലാതെ മറ്റൊക്കെയും.
ചോദിച്ചതാരു നീ വന്നതെന്ത്, ആരാണു നീ വന്നതെന്തിന്നു നീ. ഗുരു, വിഷാദ രാജാവായ ഹിരണ്യധനുവിന്റെ സ്വന്തം മകനാണ് ഞാൻ. ഏകലവ്യൻ, എന്നെയും ശിഷ്യനാക്കുവാൻ കനിവുണ്ടാകും. പ്രണമിച്ചു നിൽക്കും കുമാരനെ നോക്കി ചിരിയോടുര ചെയ്തു ദ്രോണർ. ഈ കാണുന്നവരെല്ലാം ഗുരുവംശജരായ ക്ഷത്രിയ രാജകുമാരന്മാരാണ്. ഇവരുടെ കൂട്ടത്തിൽ വെറുമൊരു കാട്ടാളനായി നിന്നെ ചേർക്കുവാനോ? കാട്ടാളന്മാർക്ക് വിധിച്ചിട്ടുള്ളതല്ല ധനുർവിദ്യ. ചെല്ലു, ചെന്ന് വേട്ടയാടി വയറു നിറയ്ക്കാൻ നോക്കൂ. തിരസ്കൃതൻ വ്രണിതൻ അപമാനിതൻ അതിക്രൂതൻ തിരിഞ്ഞു പദമിടറാതെ കണ്ണീരല്ല കണ്ണിൽ ദൃഢനിശ്ചയമെരിഞ്ഞു മുന്നിൽ തിരസ്കാരത്തിനഗ്നി നിന്നു ഉണർന്നു ദ്രോണശില്പം കണ്ണുനീരിൽ കുഴച്ച് അപമാനത്തീരൊരുക്കി മണ്ണിലെഴുതി ദ്രോണശില്പം. ആചാര്യ പ്രതിമയ്ക്കു മുന്നിലെ ഗദൗര്യന്റെ ധീരചരിതം മഴയുതിർന്നു വെയിൽ പരന്നു പകരുവാനു തമസ്സുലകുന്നു കാടലന്ന ശരമായി പെയ്തു. മഴയുതിർന്നു വെയിൽ പരന്നു ഏകലവ്യന്റെ ജ്ഞാനിരമ്പങ്ങൾ ഗഗനമാകെ കിടമുറിയാതമ്പുകളേത് പഠിക്കും കാട്ടിൽ നായും പുരകൾ നവശബ്ദം. എടുത്തു ഏകലവ്യനമ്പരേ രണ്ടും തൊടുത്തു ശബ്ദവേദികാണം. വനാന്തരങ്ങളിലൊരു നാൾ നായാട്ടി നിറഞ്ഞു കുമാരൻ നായാട്ടു നയിച്ചൊരു ശ്വാനൻ വായിൽ തിരികെ തിരീനനായി കണ്ടു സ്തബ്ധരായി കുരുകുമാര ആരിതി മഹാധനുധാരി ആഹാരത്തിൽ ഏകാഗ്രമായ അസ്ത്രമേയും നിഷാദനെ ഏകലവ്യനല്ലേ നീ നിഷാദനല്ലേ എങ്ങനെ പഠിച്ചതി അത്ഭുത വിദ്യ നീ കാണിച്ചു ചെളിമണ്ണിൽ തീർത്ത ആചാര്യശില്പം. അങ്ങയെ ഗുരുവായി മനസ്സാവരിച്ച് പഠിച്ചതാണ് ഈ ധനുർവിദ്യ. ഗുരുകൃപയാൽ ലഭിച്ചു അത്ഭുതമേ കരവേഗത. കുമാര, നിനക്ക് ഞാൻ ഗുരുവെങ്കിൽ ഇപ്പോൾ തരണം ദക്ഷിണ, ഗുരുദക്ഷിണ. മണ്ണോളം താണു നമിച്ചു കാട്ടാളകുമാരൻ. കാത്തു നിൽക്കുകയാണ് ഞാൻ ഗുരുദേവ. പറഞ്ഞാലും എന്താണ് ഗുരുദക്ഷിണയെ വേണ്ടത്?